ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് രാവിലെ എണീക്കുമ്പോൾ ഉള്ള ഇവിടുത്തെ ഒരു വൈബും കാര്യങ്ങളും പുറത്തെ ദൃശ്യങ്ങളും കാര്യങ്ങളുമാണ്. പുറത്ത് നല്ല മഴയുണ്ട്. അതുപോലെ തന്നെ രാവിലത്തെ ചെറിയ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ റിയൽ ലൈഫ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ റിയൽ ടൈം കണ്ടന്റും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എണീറ്റ് അടുക്കളയിലോട്ട് പോയിട്ട് ചായ കുടിക്കാൻ പോകണം. അമ്മ നേരത്തെ എണീറ്റിട്ട് ജോലി ചെയ്യുകയാണ്. രാവിലത്തെ ഷിഫ്റ്റ് ഡ്യൂട്ടിക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ ധൃതിപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ ഞാനിപ്പം പരിചയപ്പെടുത്തുന്നില്ല, പിന്നീട് ഒരു അവസരത്തിൽ പരിചയപ്പെടുത്താം. ഞാനിനി അങ്ങോട്ട് പുറത്തോട്ടൊന്ന് ഇറങ്ങട്ടെ. പുറത്തെ ദൃശ്യം ഒന്ന് കാണിച്ചു തരാം. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്, ഇത്തിരി ശക്തമായിട്ടുള്ള മഴയാണ്. ആ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം മഴയുടെ ഒരു ഇത്. വെളുപ്പാങ്കാലമാണ്, 5:45 ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റോഡിലൊന്നും വലിയ വണ്ടികളൊന്നും പോകുന്നില്ല. ലോക്ക്ഡൗൺ ആണ്. പക്ഷേ ഈ സമയത്തൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നതാണ്. എങ്കിലും പാലിൻ്റെ വണ്ടി, മിൽമ വണ്ടി, അങ്ങനെയൊക്കെ ഒരുപാട് വണ്ടികൾ, ചരക്ക് സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വണ്ടി, ലോറിയൊക്കെ പോകുന്നതാണ്. പക്ഷെ ഒന്നും കാണുന്നില്ല. ശാന്തമായ ഒരു ഇതാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു കാർ അതൊഴി പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാണ് ഈ ഒരു വെളുപ്പാങ്കാലത്തിന് മിച്ചത്തെ ദൃശ്യം. മഴയൊക്കെ പെയ്യുന്നുണ്ട്. നല്ലൊരു വെളിച്ചം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. വെളുപ്പിനെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ഒരു വെളിച്ചമാണ്. മഴ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, ശക്തമായ മഴയാണ്. അപ്പം ഇതാണ് രാവിലത്തെ ഇവിടുത്തെ ഒരു മുറ്റത്തെ ഒരു ഇന്നത്തെ ഒരു ദൃശ്യം. ഇത് രണ്ടും കണ്ടോ? ഞങ്ങളുടെ വീട്ടിലെ പൂച്ച ഉറങ്ങുക. സംഭവം എന്ന് പറഞ്ഞാൽ മഴയായതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ അകത്താണ് കിടക്കുന്നത്. അടുക്കളയുടെ ഒരു സൈഡിൽ കിടക്കും. ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ബ്രദേഴ്സാണ്. ഇവൻ മൂത്തതും ഇത് ഇളയതും. ഇവന്റെ പേര് ഷണ്ടക്കോഴി. ഷണ്ടക്കോഴി എന്നുള്ള പേര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ പച്ചമീനൊക്കെ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പിണക്ക, പുറത്തു പോയി നിൽക്കും. എന്ന് പറഞ്ഞാൽ പുറത്തു ഗേറ്റിന്റെ അവിടെയൊക്കെ പിണങ്ങിപ്പോയി നിൽക്കും. അതുകൊണ്ടാണ് ഇതിന്റെ പേര് ഷണ്ടക്കോഴി. പിന്നെ ഇതാണ് ഇളയത്. ഇളയവൻ ഇവനോട് ഭയങ്കര സ്നേഹം. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം, അമ്മയും മോനും പോലെയുള്ള ഒരു സ്നേഹമാണ്. അപ്പോൾ ഇവന്റെ പേരെന്ന് പറഞ്ഞാൽ മുട്ടയെന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ടയൊക്കെ ഇടയ്ക്കൊക്കെ തട്ടിയെടുത്ത് ഇവൻ കഴിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. അപ്പൊ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അപ്പൊ ഇവര് മഴയൊക്കെ ആയതുകൊണ്ട് സുഖമായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴും ഞാനാണെങ്കിൽ പുറത്തുനിന്ന് അകത്തോട്ട് കയറി. കാരണം എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, ശബ്ദമാണ്. അപ്പൊ അവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാകത്തില്ല. അപ്പൊ രാവിലെയൊക്കെ എണീക്കുമ്പോൾ നല്ല ഈ മഴയൊക്കെ ആണെങ്കിൽ നല്ല വൈബും കാര്യങ്ങളും ഒക്കെയാണ്. അത് എല്ലാവർക്കും അങ്ങനെയൊക്കെ ആകും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടുത്തെ ഒരു കാഴ്ചകളാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പം ഇവിടുത്തെ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് പുറത്തോട്ടൊന്നും പോയി കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സീന് രാവിലത്തെ. അതുകൊണ്ട് തന്നെ രാവിലെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു ബൂസ്റ്റ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ എണീക്കുന്നത് വളരെ നല്ലതാണ്. വെളുപ്പിനെയൊക്കെ എണീക്കുന്നത് നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഉണ്ടാവും. രാവിലത്തെ എയർ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഫ്രഷ് എയറും കാര്യങ്ങളും ഒക്കെയാണ്. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതിപ്പോൾ മഴയാണെങ്കിലും അല്ലെങ്കിലും നല്ലൊരു തണുപ്പൊക്കെയാണ്. വേനലിലും ഒക്കെ നല്ലൊരു തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്. അതൊക്കെ കൊണ്ടാണ് ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത്. രാവിലെയൊക്കെ എല്ലാവരും ചെയ്യുന്നത്. ഒരു ശാന്തമായ ഒരു അന്തരീക്ഷവും കാര്യങ്ങളും ഒക്കെയാണ്. വലിയ ബഹളമൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു ഫീലാണ് രാവിലത്തെ ഒരു ക്ലൈമറ്റ്. അപ്പോൾ അതൊന്ന് നമുക്ക് ഈ ഒരു എൻ്റെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നിങ്ങനെ എണീറ്റപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു ചുറ്റുപാടും അതുപോലെ എൻ്റെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വരും ദിവസങ്ങളിലും നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. താങ്ക് യു ഫ്രണ്ട്സ്.